നേരത്തെ വിഷയം അവതരിപ്പിച്ചപ്പോൾ ദൈവം വേദം എന്ന കൺസെപ്റ്റിൽ നിന്നുകൊണ്ട് ഡോക്ടർ ജാബിർ അമാനി വിഷയം അവതരിപ്പിച്ചു. ആ സന്ദർഭത്തിൽ വേദം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് വിശുദ്ധ ഖുർആനും വിശുദ്ധ ഖുർആനിൻ്റെ ആശയങ്ങളെയുമാണ് എന്ന് ഊന്നിപ്പറയുകയുണ്ടായി. എന്നാൽ പലപ്പോഴും ജബ്ബാർ മൗലവിയെ പോലെയുള്ള ആളുകൾ വിശുദ്ധ ഖുർആനിനെ അതൊരു ബാബിലോണിയൻ കഥകളുടെ സമാഹാരമാണ് എന്ന് വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. ആ വിമർശനത്തെ എന്തുകൊണ്ടാണ് നിങ്ങൾ സ്വീകരിക്കുകയോ അഡ്രസ്സ് ചെയ്യുകയോ ചെയ്യാത്തത് എന്ന് ഇവിടെ ചോദിക്കപ്പെടുകയുണ്ടായിട്ടുണ്ട്. ബഹുമാന്യനായ അബ്ദുൽ ലത്തീഫ് കരുമ്പലാക്കൽ അതിനെ അഭിസംബോധന ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, വിശുദ്ധ ഖുർആൻ പ്രതിപാദിക്കുന്ന മുഴുവൻ വിഷയങ്ങളും 6-ാം നൂറ്റാണ്ടിലെ ബാബിലോണിയൻ സംസ്കാരത്തിൻ്റെ ഭാഗമായി അന്നുണ്ടായിരുന്ന ചില സംഗതികളെ, ചില കഥകളെ, ചില കെട്ടുകഥകളെ സമാഹരിച്ചതാണ്. അതല്ലാത്തതൊന്നും പ്രത്യേകിച്ച് ആധുനിക ശാസ്ത്രം ഗവേഷണ നിരീക്ഷണത്തിലൂടെ കണ്ടെത്തിയിരിക്കുന്ന യാതൊന്നും വിശുദ്ധ ഖുർആനിലില്ല എന്ന് യുക്തിവാദികൾ എന്ന് അവകാശപ്പെടുന്ന ഈ ഭൂമിയിലെ ഏറ്റവും വലിയ അന്ധവിശ്വാസികളുടെ നേതാവ് ജബ്ബാർ മാഷ് കഴിഞ്ഞ കുറച്ചു കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെന്താണ് പ്രതികരിക്കാത്തത്, അല്ലെങ്കിൽ നമ്മളെന്താണ് ഏറ്റെടുക്കാത്തത് എന്നാണ് ചോദ്യം. 2016 ഈ അന്ധവിശ്വാസികളുടെ മറ്റൊരു നേതാവായ അയ്യൂബ് മൗലവിയുമായി ഒരു സംവാദം നടത്താൻ അവസരം കിട്ടി. ആ സംവാദം നടക്കുന്നതിൻ്റെ 2-3 ദിവസം മുമ്പാണ് സംഘാടകർ എന്നെ വിളിച്ച് ചോദിച്ചത്, നമുക്ക് ഈ സംവാദത്തിൽ യുക്തിവാദികളുടെ ഭാഗത്തുള്ള ആളെ ഒന്ന് മാറ്റിക്കൂടെ, അയ്യൂബ് മൗലവിയുടെ മാറ്റി പകരം ജബ്ബാർ മാഷാക്കിയാലോ? ഞാൻ അവരോട് പറഞ്ഞു, ഏതായാലും നമ്മൾ അയ്യൂബ് മൗലവിയുമായി ബന്ധപ്പെട്ട് സംവാദം തീരുമാനിച്ചല്ലോ, നിങ്ങൾ തന്നെ അതിൻ്റെ പോസ്റ്ററൊക്കെ ഇറക്കിയ ആളുകളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. ആ സംവാദം നടക്കട്ടെ, സംവാദം ഇനിയും തുടരും. അടുത്ത ഘട്ടത്തിൽ നമുക്കൊരു ചാൻസ് ജബ്ബാർ മാഷക്കും കൊടുക്കാം. ആ സംവാദം അവസാനിക്കുമ്പോൾ സംവാദത്തിനിടയിൽ വന്നൊരു ചോദ്യമായിരുന്നു, നിങ്ങൾ രവിചന്ദ്രനോടോ ജബ്ബാർ മാഷോടോ സംവദിക്കാൻ തയ്യാറുണ്ടോ? അപ്പം ഞാൻ 2 ഉത്തരം പറഞ്ഞത്. ഒന്ന്, അയ്യൂബ് മൗലവിയെ ഈ പണിക്ക് പറ്റില്ല എന്ന് നിങ്ങൾ സമ്മതിച്ചോ എന്നാണ്. 2, സംവദിക്കാൻ റെഡിയാണ്. പക്ഷെ ചെറിയൊരു നിബന്ധന. യുക്തിവാദികൾ ഈ ഭൂമിയിൽ ഉണ്ടായ കാലം മുതൽ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന സംഗതിയാണ് മതവും മതഗ്രന്ഥങ്ങളും, പ്രത്യേകിച്ച് വിശുദ്ധ ഖുർആൻ. അത് 6-ാം നൂറ്റാണ്ടിലേതാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആക്ഷേപങ്ങൾ വരുന്നുണ്ട്. ആധുനിക കാലഘട്ടത്തിന് ഇന്ന് ജീവിക്കുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലേക്കും വെളിച്ചം വീശുന്ന വിധത്തിൽ വിശുദ്ധ ഖുർആനെയും കവച്ചു വെക്കുന്ന മറ്റൊരു മാർഗദർശനം എന്തായിരുന്നാലും ആധുനിക സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി ഒട്ടേറെ സയൻറ്റിസ്റ്റുകളെയും ബുദ്ധിജീവികളെയും സാഹിത്യകാരന്മാരെയും കവികളെയും സാമൂഹ്യ പ്രവർത്തകരെയും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉണ്ടാക്കാൻ യുക്തിവാദികൾക്ക് സാധിക്കേണ്ടതാണ്. അതുകൊണ്ട് ഇക്കാലമത്രയും നിലവിലുള്ള വിശുദ്ധ ഖുർആൻ എന്ന വേദഗ്രന്ഥത്തെ വിമർശിക്കുക എന്നല്ലാതെ അതിൽ ഇന്ന അബദ്ധങ്ങളുണ്ട്, അതുകൊണ്ട് അബദ്ധങ്ങളില്ലാത്ത സുബദ്ധങ്ങൾ മാത്രമുള്ള ഇന്നൊരു മാനിഫെസ്റ്റോ ഞങ്ങൾ സമർപ്പിച്ചിരിക്കുന്നു എന്ന് പറയാൻ യുക്തിവാദികൾ ശ്രമിച്ചിട്ടില്ല. അപ്പോൾ എൻ്റെ റിക്വസ്റ്റ് എത്രയേ ഉള്ളൂ, ഞങ്ങൾക്കും അതുപോലെ ഒന്ന് കയ്യിലെടുത്ത് ഇതിൽ ശരിയോ തെറ്റോ എന്ന് പറയാൻ ചൂണ്ടിക്കാണിക്കാൻ പറ്റാവുന്ന ഒരു മാനിഫെസ്റ്റോ നിങ്ങൾ ലോകത്തുള്ള എല്ലാ യുക്തിവാദികളും കൂടി ഒന്ന് സമർപ്പിക്കുകയാണെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം നമുക്ക് സംവദിക്കാം. അതിന് സംവാദം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് എനിക്ക് കിട്ടിയ മറുപടി, അത് സംവാദ സമയത്ത് തന്നെ പറഞ്ഞു, അത് സാധ്യമല്ല, അങ്ങനെ നടക്കില്ല. സംവാദം കഴിഞ്ഞ് വീണ്ടും 2 ദിവസം കഴിഞ്ഞ് വീണ്ടും സംഘാടകരെ വിളിച്ചു. ഞാൻ ഇതേ കാര്യം സൂചിപ്പിച്ചു. അപ്പോഴും അവർ പറഞ്ഞത് അത് നടക്കുന്ന കാര്യമല്ല, കാരണം അങ്ങനെ ഒന്നില്ല, ഉണ്ടാക്കാൻ കഴിയില്ല. ഇപ്പം നിലവിൽ എന്തൊരു സംവിധാനത്തെ നമ്മൾ വിമർശിക്കുമ്പോഴും അതിനേക്കാൾ മികവുറ്റ മറ്റൊന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാനെങ്കിലും വേണ്ടേ? ആയുർവേദം അത്ര ശരിയല്ല എന്നാണ് രവിചന്ദ്രൻ നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കി തോന്നുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അതിനേക്കാൾ മികച്ചതാണ് എന്ന രൂപത്തിൽ അലോപ്പതിയെ സമർപ്പിക്കാൻ പറ്റണ്ടേ?
അങ്ങനെ എന്നും ഒന്നുമില്ലെങ്കിലും നാട്ടുവൈദ്യമെങ്കിലും ചൂണ്ടിക്കാണിക്കാനില്ലാതെ എങ്ങനെയാണ് നിലവിലുള്ള ഒരു ആരോഗ്യ പരിചരണത്തെ നമുക്ക് നിഷേധിക്കാൻ കഴിയാം? ഈ ചോദ്യമാണ് ഉന്നയിച്ചത്. അപ്പോൾ അതൊരിക്കലും സാധ്യമല്ല എന്നതുകൊണ്ട് തന്നെ ആ ചർച്ചയും ആ സംവാദവും അവിടെ അവസാനിക്കുകയാണ്. പിന്നീട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നേരത്തെ തന്നെ പ്രൂഫ് സംഘടിപ്പിച്ച ഇതുപോലെയുള്ള ഒരു ഓപ്പൺ ഡിബേറ്റിൽ ഒരു പെൺകുട്ടി ചോദിച്ചിരിക്കുന്ന ചോദ്യം മാത്രം, ഉത്തരങ്ങളില്ല, ചോദ്യം മാത്രം. ഉത്തരങ്ങളില്ലാത്തത് കൊണ്ടല്ല, ഉത്തരം പറയാത്തത് കൊണ്ടുമല്ല, ഉത്തരം വളരെ വ്യക്തമായി വിശദമായി പറഞ്ഞതാണ്. ആ ഉത്തരം മറച്ചു വെച്ചിട്ട് ചോദ്യം മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് അത് ഹൈലൈറ്റ് ചെയ്ത് ഇവിടുത്തെ യുക്തിവാദികൾ നാടനീളം പ്രചരിപ്പിച്ചു. അപ്പോൾ ഒരു ചെറിയ യൂട്യൂബ് ചാനലിലൂടെ ഞാൻ അതിനോട് പ്രതികരിച്ചു. യുക്തിവാദികൾക്ക് യുക്തിയുണ്ടോ എന്ന് ചോദിച്ചിട്ട് എനിക്ക് മറുപടി പറയാൻ വേണ്ടി ജബ്ബാർ മാഷ് എന്ത് ചെയ്തു? ഒരു പുതിയ യൂട്യൂബ് ചാനൽ ആരംഭിച്ചു. ഇതൊക്കെ അദ്ദേഹം പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞതല്ല. ആ ചാനലിലൂടെ അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞു വെച്ചപ്പോൾ ഞാനതിന് പ്രതികരിച്ചിട്ടുണ്ട്. സമാനമായി ആ സന്ദർഭങ്ങൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണെന്ത്? വിശുദ്ധ ഖുർആനിലുള്ള മുഴുവൻ കാര്യങ്ങളും ബാബിലോണിയൻ കഥകളാണ്, 6-ാം നൂറ്റാണ്ടിലെ കെട്ടുകഥകളാണ്. അതല്ലാത്ത ആധുനിക ശാസ്ത്രം തെളിയിച്ചതോ കണ്ടെത്തിയതോ ആയിരിക്കുന്ന യാതൊന്നും വിശുദ്ധ ഖുർആനിലില്ല. അങ്ങനെ ഉണ്ടെന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ ഞാൻ കെലിമ ചൊല്ലി ഇതിലേക്ക് വരാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം വെല്ലുവിളിച്ചത്. ആ വെല്ലുവിളി ആദ്യം ഏറ്റെടുത്ത ഞാനാണ്. ആ വെല്ലുവിളി ആദ്യം ഏറ്റെടുത്ത് ഞാൻ തന്നെയായിരുന്നു. പക്ഷേ ഞാനത് ഏറ്റെടുക്കുമ്പോൾ ഒരു ചെറിയ ക്ലോസ് അവിടെ വെച്ചു. കാരണം യുക്തിവാദികളുടെ എല്ലാ സംവാദങ്ങളുടെയും പ്രത്യേകത അതിൻ്റെ വിഷയം തീരുമാനിക്കുന്ന അവരാണ്, അതിൻ്റെ വ്യവസ്ഥ തീരുമാനിക്കുന്ന അവരാണ്, അതിൽ ആര് ആദ്യം തുടങ്ങണമെന്ന് തീരുമാനിക്കുന്ന അവരാണ്, അതിൽ എത്ര സമയമാണ് വിഷയം അവതരിപ്പിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നവരാണ്, സംവാദത്തിൻ്റെ രൂപങ്ങളും ഭാവങ്ങളും എങ്ങനെയാണ് തീരുമാനിക്കുന്നത്, എല്ലാം അവരാണ്. മതപക്ഷത്തു നിന്നുള്ളവർ കേവലം അതിലെ ഒരു അതിഥിയോ ക്ഷണിതാക്കളോ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ക്ലോസ് വെച്ചു. ക്ലോസ് മറ്റൊന്നുമല്ല, വിശുദ്ധ ഖുർആനിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഇന്ന വിഷയങ്ങൾ ഈ നൂറ്റാണ്ടിലാണ് ആധുനിക ശാസ്ത്രം പരീക്ഷണ നിരീക്ഷണങ്ങളോടെ കണ്ടെത്തിയിരിക്കുന്നത്. അതിനാൽ ആധുനിക ശാസ്ത്രം ഈ കാലഘട്ടത്തിൽ കണ്ടെത്തിയിരിക്കുന്ന തെളിയിച്ചിരിക്കുന്ന ഇന്ന വിഷയങ്ങൾ വിശുദ്ധ ഖുർആനിലുണ്ട് എന്നത് വസ്തുതയാണ്. അതെല്ലാവർക്കും മനസ്സിലാവും. എന്നാൽ ഈ പറഞ്ഞ കാര്യം അന്നത്തെ ബാബിലോണിയൻ കഥകളിൽ നിന്ന് ഒന്ന് എടുത്തുദ്ധരിക്കാൻ, ഖുർആൻ മുന്നോട്ട് വച്ചിരിക്കുന്ന ഇന്ന വിഷയങ്ങൾ, ആധുനിക ശാസ്ത്രം തെളിയിച്ചിരിക്കുന്ന ഇന്ന വിഷയങ്ങൾ അക്കാലഘട്ടത്തിലെ ബാബിലോണിയൻ കഥകളിലുണ്ട് എന്ന് തെളിയിക്കാൻ ജബ്ബാർ മാഷ് ഒരു ശ്രമം നടത്തിയാൽ, ആ തെളിവുകൾ മാത്രം പുറത്തുവിട്ടാൽ, ബാബിലോണിയൻ കഥകളിൽ നിന്ന് ആ വിഷയം മാത്രം പുറത്തേക്കെടുത്താൽ തീർച്ചയായും അതിൻ്റെ അടുത്ത ദിവസം നമുക്ക് സംവദിക്കാം എന്നായിരുന്നു ഞാൻ കൊടുത്ത മറുപടി. അതിന് അദ്ദേഹം പിന്നെ പ്രതികരിച്ചെങ്ങനെയാ, ഞാൻ ഇന്ന ആളുകളുമായിട്ട് മാത്രമേ സംവദിക്കാനുള്ളൂ എന്നാണ്. ഞാൻ സൂചിപ്പിച്ചത്, നമ്മൾ ആ വിഷയം കാണാതെ പോയിട്ടില്ല, കേൾക്കാതെ പോയിട്ടില്ല, പ്രതികരിക്കാതെ പോയിട്ടില്ല, എന്നും പ്രതികരിക്കുന്നു. ജബ്ബാർ മാഷക്ക് ഇനിയുമാവാം. ഈ വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വച്ചിരിക്കുന്ന ഇന്ന വിഷയങ്ങൾ അത് ബാബിലോണിയൻ കഥകളിൽ അന്ന് രചിക്കപ്പെട്ടതോ പറയപ്പെട്ടതോ കെട്ടുകഥകളോ ആണ് എന്ന് തെളിയിക്കാൻ ജബ്ബാർ മാഷി എന്ന് തയ്യാറാകുന്നുവോ അന്ന്, അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസം നമുക്ക് സംവദിക്കാം. അതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, യാതൊരു പ്രയാസവുമില്ല, എന്നും എപ്പോഴും റെഡിയാണ്. അസ്സലാമു അലൈക്കും.